ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ. ഓം ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം കേൾക്കണില്ല മാതാജി. കൃഷ്ണ കേൾക്കണില്ല മാതാജി. കൃഷ്ണ മാതാജി വോയിസ് കട്ടാവുന്നു. മാതാജിയുടെ നെറ്റ് പോയി. ഗുണേഷു പ്രവിഷ്ട ആഭാതി വിജ്ഞാനേന മാതാജി കേൾക്കണില്ല. തയാവിലസേഷു കൃഷ്ണ മാതാജി പ്രവിഷ്ട ആഭാതി വിജ്ഞാനേന മാതാജി ലെഫ്റ്റ് ആയിരുന്നു. ഹരേ കൃഷ്ണ. മാതാജി ഓഫ് നെറ്റ് പോയി മാതാജിയുടെ പ്രോബ്ലം ഉണ്ട്. അതാ ശാസ്ത്രോ ഗുണമയ ഗുണോ വിഭു. മ്യൂട്ടാക്കിയിരി എന്നാലല്ലേ. മാതാജി പറയുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഒരു മിനിറ്റ് ഓക്കെ. ഷെയർ ചെയ്യട്ടെ. നാരായണ കലാഹ ശാന്താപജന്തിഹേന സൂയവഃ അത്വാദ്ധാജുനോ ഭൂമസ്തസ്മാത് അഗ്നിസ്തസ്മിസ്മയഃ തമസസ്തുരജസ്തസ്മാത് സത്വം ഹേത് ബ്രഹ്മദർശനം. കാണുന്നുണ്ട്. പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രസായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനേ നാമിനേ നമാചാര്യപാദായ കൃപാപ്രദായിനേ ഗൗരഗദാമദായ നഗരഗ്രാമതാരിണേ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രസായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നാമിനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ
ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു. നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനദാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. മഹാരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്നൊരു പ്രത്യേക ദിവസമാണ് അല്ലെ. നമ്മള് ഭാഗവതം വായിക്കണത് നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയും അതൊരു പുണ്യകർമ്മമായിരിക്കുന്നതാണ് ഇന്നത്തെ ദിവസം. ഹരേ കൃഷ്ണ. നമ്മള് എവിടെ വരെ എത്തി? ഹരേ കൃഷ്ണ. 31 വായിച്ചായിരുന്നു. 31 മാതാജി. കുറച്ച് ഹരേ വായിച്ചു. കൃഷ്ണ. ശ്ലോകം 31. തയാ വിലസിതേഷ്വേഷു ഗുണേഷു ഗുണവാനിവ അന്തഃപ്രവിഷ്ട ആഭാതി വിജ്ഞാനേന വിജൃംഭിത. അത് ആരും വായിച്ചിട്ടില്ല അല്ലെ. അപ്പൊ രണ്ടുപേരൊന്ന് വായിക്കുക. ഹരേ കൃഷ്ണ. വായിക്കട്ടെ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തയാ വിലസിതേഷ്വേഷു ഗുണേഷു ഗുണവാനിവ അന്തഃപ്രവിഷ്ട ആഭാതി വിജ്ഞാനേന വിജൃംഭിത. ഹരേ കൃഷ്ണ. ഹരേ മാതാജി. കൃഷ്ണ. ഒരാളുടെ പത്മിനി മാതാജി വായിച്ചോളൂ. വായിക്കട്ടെ മാതാജി. തയാ വിദിസിതേഷു ഗുണേഷു ഗുണവാനിവ അന്തഃപ്രവിഷ്ട ആഭാതി വിജ്ഞാനേന വിജൃംഭിതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതിന്റെ വിവർത്തനം എന്താ നമ്മൾ പറഞ്ഞത്? ഭൗതിക തത്വങ്ങളുടെ സൃഷ്ടിക്ക് ശേഷം ഭഗവാൻ സ്വയം വിസ്തരിച്ച് അവയിൽ സന്നിവേശിച്ചു. എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ പ്രവേശിച്ചു. അപ്രകാരം ഭഗവാൻ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ സ്വാധീനതയിലായ ജീവസൃഷ്ടികൾക്കായി ആവിർഭവിച്ചു. എങ്കിലും ഭഗവാൻ തന്റെ അതീന്ദ്രിയ പദവിയിൽ സർവദാ പരിപൂരിത ജ്ഞാനോദ്ദീപമായി നിലകൊള്ളുന്നു. അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു വന്നത്. ഹരേ കൃഷ്ണ. അതായത് പരമാത്മാവ് നമ്മുടെ ഉള്ളിലൊക്കെ ജീവാത്മാവായി വിളങ്ങുന്നു. തൻ്റെ തന്നെ ശക്തിയായ മായയിൽ ഇവിടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചവുമായി സംസർഗത്തിൽ ഏർപ്പെടുമ്പോൾ ജീവാത്മാക്കളൊക്കെ ആ പ്രപഞ്ചത്തില് സംസർഗത്തിൽ ഏർപ്പെടുമ്പോൾ അവര് ത്രിഗുണങ്ങൾക്ക് അധീനനായി പോകുന്നു. പക്ഷെ ഭഗവാൻ എന്താണ് എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിലും ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ഹരേ കൃഷ്ണ. മറ്റുള്ളവരുടെ സംസാരം എല്ലാരും മ്യൂട്ട് ചെയ്ത് വെക്കണേ. എല്ലാരും വീഡിയോ ഓൺ ചെയ്ത് വെച്ചേ. മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് വീഡിയോ ഓൺ ചെയ്ത് വെക്കുക. ശരിക്കും ഈ ക്ലാസ് കേൾക്കണം, അല്ലെങ്കിൽ അത് മനസ്സിലാക്കണം എന്ന് താല്പര്യമുള്ളവര് ക്ലാസ്സിൽ കയറുക. ഹരേ കൃഷ്ണ. അപ്പൊ 3 ഗുണങ്ങളും ഭഗവാൻ ഗുണാതീതനാണ്. അതേസമയം ജീവാത്മാവ് 3 ഗുണങ്ങളും ബാധിച്ചതുപോലെയുള്ള ആത്മാവ് ആണ് ജീവാത്മാക്കള്. അപ്പൊ സത്വഗുണത്തിൽ ബന്ധപ്പെടുമ്പോ ഞാൻ സുഖിയനാണെന്ന് ചിന്തിക്കുന്നു. രജോ ഗുണവുമായി ജീവാത്മാവ് ബന്ധപ്പെടുമ്പോൾ എനിക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഏത് നേരവും കർമ്മം ചെയ്യണം എന്നുള്ളൊരു ചിന്ത വരും. അതേസമയം തമോ ഗുണവുമായി ജീവാത്മാവ് ബന്ധപ്പെടുമ്പോൾ എപ്പോഴും
മടിയായിരിക്കും, അലസതയായിരിക്കും. അവര് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന ക്ഷീണഭാവത്തിലായിരിക്കും. അപ്പൊ ജീവാത്മ സ്വരൂപം ഗുണങ്ങൾക്ക് അധീനമാണ്. എന്നാൽ ഭഗവാൻ ഗുണ അതീതനാണ്. അതാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കണ ഭാവാർത്ഥം ഒന്ന് നോക്കാം. ഭഗവാന്റെ വിഭിന്ന അവശ്യ ഘടകങ്ങളാകുന്നു ജീവാത്മാക്കൾ. മാത്രവുമല്ല, ആത്മീയ രാജ്യത്തിന് അയോഗ്യരായ ബദ്ധാത്മാക്കൾ ഭൗതിക വസ്തുക്കളെ വിസ്തരിച്ച് അനുഭവിക്കാനായി ഭൗതിക ലോകത്തിൽ വിന്യസിച്ചിരിക്കുന്നു. പരമാത്മാവും ജീവാത്മാക്കളുടെ ശാശ്വത മിത്രവുമായ ഭഗവാൻ അദ്ദേഹത്തിന്റെ പൂർണ്ണാധികാരമുള്ള അംശങ്ങളാൽ ജീവാത്മാക്കളെ ഭൗതിക അടിസ്ഥാനത്തിൽ നയിക്കുന്നതിനായി അവരുമായി സഹകരിക്കുന്നു. അപ്രകാരം അദ്ദേഹം എല്ലാ പ്രവർത്തനങ്ങൾക്കും സാക്ഷിയായി തീരുന്നു. എന്താണ്? പരമാത്മാവും ജീവാത്മാക്കളുടെ ശാശ്വത മിത്രവുമായ ഭഗവാൻ അദ്ദേഹത്തിന്റെ പൂർണ്ണ അധികാരമുള്ള അംശങ്ങളാൽ ജീവാത്മാക്കളെ ഭൗതിക അടിസ്ഥാനത്തിൽ നയിക്കുന്നതിനായി അവരുമായി സഹകരിക്കുന്നു. ഭഗവാൻ എപ്പോഴും ഒരു സാക്ഷിയായിട്ട്, അല്ലെ? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, ഒരു വൃക്ഷത്തിൽ തന്നെ ജീവാത്മാവും പരമാത്മാവും രണ്ട് പക്ഷികളെ പോലെ ഇരിക്കണ ഒരു ചിത്രം കാണിച്ചിട്ട് പറഞ്ഞിരിക്കണ. അതായത് ജീവാത്മാവ് എപ്പോഴും ഓരോ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ പഴങ്ങൾ അതിൻ്റെ ചുണ്ടിലും കാലുകളിലും എല്ലാം വെച്ചിരിക്കണ, തിന്നാൻ പോലും സമയമില്ല. എന്നിട്ടും മറ്റുള്ളതിനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു, വീണ്ടും ഫലങ്ങളെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ മറ്റേ പക്ഷി അതേ കൊമ്പിൽ തന്നെ ഇരുന്ന് ഈ പക്ഷിയുടെ പ്രവർത്തനങ്ങളെ വളരെ സൗമ്യമായി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. എപ്പോഴാണ് ഈ ജീവാത്മാവായ പക്ഷി പരമാത്മാവിലേക്ക് തിരിയുന്നത് എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ജീവാത്മാക്കൾ ഭൗതിക സ്ഥിതികളിൽ, ഭൗതിക അവസ്ഥകളിൽ ആനന്ദിക്കുമ്പോൾ ഭഗവാൻ ഭൗതിക അന്തരീക്ഷത്തിലുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പദവി പ്രഭാവിതമാകാതെ പരിരക്ഷിക്കുന്നു. വേദസാഹിത്യങ്ങളിൽ ഒരു വൃക്ഷത്തെ അതിനെ പറയണ ഒരു വൃക്ഷത്തിൽ രണ്ട് പക്ഷികൾ ഇരിക്കുന്നതായി പ്രസ്താവിക്കുന്നു. ഒരു പക്ഷി വൃക്ഷത്തിലെ ഫലം ഭക്ഷിക്കുന്നു, മറ്റേ പക്ഷി ഈ പ്രവൃത്തിക്ക് സാക്ഷിയാകുന്നു. ഇവിടെ സാക്ഷി ഭഗവാനും ഫലഭോജ്യരാണ് ജീവാത്മാവും ആകുന്നു. ഫലഭോജി, ഫലങ്ങള് ഭോജ്യം ചെയ്യുന്ന ആള്. ഫലഭോജി അതിന്റെ യഥാർത്ഥ അനന്യതയെ വിസ്മരിച്ച് ഞാനും പരമാത്മാവിന്റെ ഒരു അംശമാണ്, പരമാത്മാവുമായി സഹകരിച്ചു കഴിഞ്ഞാല് ഭഗവാന്റെ അടുത്തെത്താം എന്നുള്ളതൊക്കെ വിസ്മരിച്ച് ഭൗതിക അവസ്ഥയിലുള്ള കർമ്മഫല ഹേതുവായ പ്രവർത്തനങ്ങളിൽ ആധിക്യമായി വ്യാപരിക്കുന്നു. എന്നാൽ ഭഗവാനോട് പരമാത്മാവായിട്ട് എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലുണ്ട്. സദാ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണ അഭിജ്ഞനാണ്. നമുക്ക് എപ്പോഴും ഇപ്പോഴായി പിന്നെന്താണ്, എന്തെങ്കിലും ഭഗവാനെ കുറിച്ച് കേൾക്കണം, അല്ലെ? അങ്ങനെ ഒരു ചിന്ത വന്നു തുടങ്ങിയപ്പോ ഇപ്പൊ എന്താണ്, നമ്മളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ഭഗവാന്റെ ലീലകളെ കുറിച്ചും ക്ലാസ്സുകൾ ഉണ്ടോ, അങ്ങനെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് തന്നെയാണ് ആ സ്റ്റെപ്പ്, അല്ലെ? ഭഗവാനിലേക്ക് എത്തിക്കിട്ടാനുള്ള പടികളാണത്. അപ്പൊ എന്നാൽ ഭഗവാൻ പരമാത്മാവ് സദാ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണ അഭിജ്ഞനാണ്. ഭഗവാൻ എല്ലാം അറിയുന്നവനാണ്. നമ്മളുടെ ഓരോ ചലനവും, ഒരു പ്രപഞ്ചത്തിലെ ഒരു ഇല അനങ്ങണുണ്ടെങ്കിലും അത് ഭഗവാൻ അറിഞ്ഞിരിക്കും എന്നുള്ളതാണ്. സദാ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണ അഭിജ്ഞൻ. അഭിജ്ഞൻ എന്ന് വെച്ചാൽ അറിവ്, ജ്ഞാനി. പരമാത്മാവും ബദ്ധാത്മാവും തമ്മിലുള്ള അന്തരമാണിത്. നമ്മൾക്ക് ഒന്നിനെ കുറിച്ചും അറിയില്ല. നമ്മളുടെ കഴിഞ്ഞ ജന്മം എന്തായിരുന്നു, അല്ലെ ചെറുപ്പത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു അതുപോലും നമ്മൾക്ക് ഓർമ്മയില്ല. അല്ലെ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും കഴിഞ്ഞ് അതുപോലെ ഒരു 2-3 പിന്മുറക്കാരെ നമ്മൾക്കറിയില്ല, അവരുടെ പേരൊന്നും നമ്മൾക്കറിയില്ല. അതൊക്കെ വല്ലവരോട്
ചോദിച്ചാലും നമ്മളത് ശ്രദ്ധിക്കുക പോലുമില്ല. അതൊക്കെ കഴിഞ്ഞ കഥ എന്നുള്ളൊരു മട്ടില്. അപ്പൊ അതേസമയം ഭഗവാന് നമ്മൾ എത്രയോ ജന്മങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ഭഗവാന് അറിയാം. അതാണ് പരമാത്മാവും ബദ്ധാത്മാവും തമ്മിലുള്ള അന്തരം. ബദ്ധാത്മാവ് ജീവസത്ത എന്നിവ പ്രകൃതി നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു. പ്രകൃതിയിലെ ഈ ഗുണങ്ങൾക്ക് അവര് നിയന്ത്രിക്കണം, അതിൽ ഇങ്ങനെ കെട്ടുപിണഞ്ഞ് കിടക്കണം. എന്നാൽ പരമാത്മാവ് ഭൗതിക ശക്തിയുടെ നിയന്ത്രകനാകുന്നു. ഈ ഭൗതിക ശക്തിയെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അതാണ് പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറഞ്ഞത്. ഹരേ കൃഷ്ണ. ശ്ലോകം 32. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹ്യവഹിതോ നിർദാരുഷ്യേക സ്വയോനിഷു ജ്ഞാനേവ ഭാതി വിശ്വാത്മക ഭൂതേഷു ച തഥാ പുമാൻ. യഥാ ഹ്യവഹിതോ നിർദാരുഷ്യേക സ്വയോനിഷു ജ്ഞാനേവ ഭാതി വിശ്വാത്മക ഭൂതേഷു ച തഥാ പുമാൻ. യഥാ എന്താണ് മീനിങ്? അത്രത്തോളം. ഹി ശരിക്കും, അതേപോലെ അവഹീത അമിതഭാരം ചുമത്തി, വന്നി അഗ്നി അഗ്നി, ദാരുഷു തടിയിൽ, ഏകഹ ഏകം, സ്വയോനിഷു ആവിഷ്കൃത രൂപങ്ങളുടെ സ്രോതസ്, നാനാ ഇവ സത്തകളെ പോലെ ഭാതി പ്രകാശിക്കുന്നു. പല പ്രാവശ്യവും നമ്മൾ ഈ വാക്ക് കേട്ടിട്ടുള്ളതാണ് ഭാതി. അങ്ങനെ കേൾക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കണം. വിശ്വ ആത്മാ ഭഗവാൻ പരമാത്മാവിനെ പോലെ, ഭൂതേഷു ജീവാത്മാക്കളെ ച യഥാ ഏ രീതിയിൽ തന്നെ പുമാൻ പരമപുരുഷനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി വിവർത്തനം ഒന്ന് നോക്കാം. തടിയിൽ അഗ്നി സർവത്ര വ്യാപിക്കുന്നത് പോലെ ഭഗവാൻ പരമാത്മാവായി സർവവസ്തുക്കളിലും വ്യാപിച്ചിരിക്കുന്നു. ആകയാൽ ദ്വിതീയനല്ലാത്ത നിജാധീന ഏകനായിട്ടും ഭഗവാൻ അസംഖ്യം വിഭിന്ന അവസ്ഥകളിൽ പ്രത്യക്ഷമാകുന്നു. ഇപ്പൊ തടിയിൽ അഗ്നി സർവത്ര വ്യാപിക്കുന്നത് പോലെ ഒരു ചുള്ളിക്കമ്പാണെന്നുണ്ടെങ്കിൽ നേരിയ തോതിൽ കത്തും. അതേസമയം കുറച്ചും കൂടി വലിയ ഒരു മരമാണ് തടിയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി പ്രകാശമായിട്ട് ഇത് കത്തും. പക്ഷെ എല്ലാത്തിലും എന്ത് തന്നെയാണ്? അഗ്നി തന്നെയാണ്. അതേസമയം ഏറ്റവും വലിയൊരു തടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെളിച്ചത്തില്, അതായത് കൂടുതല് ശോഭയോടെ അഗ്നിയെ കാണാൻ സാധിക്കും. അതുപോലെ തടിയിൽ അഗ്നി സർവത്ര വ്യാപിക്കുന്നത് പോലെ ഭഗവാൻ പരമാത്മാവായി സർവ വസ്തുക്കളിലും വ്യാപിച്ചിരിക്കുന്നു. തടിയുടെ ഉള്ളില് അഗ്നി ഉണ്ട്, നമുക്കറിയണില്ല അല്ലെ. എപ്പോ ഒരു സ്പാർക്ക് വരണോ ആ സമയത്ത് അതിലും ഫുള്ള് വ്യാപിക്കും. അതുപോലെ ഭഗവാൻ പരമാത്മാവായി സർവ വസ്തുക്കളിലും വ്യാപിച്ചിരിക്കുന്നു. നമ്മൾക്കറിയണില്ല നമ്മുടെ ഉള്ളില് ഭഗവാൻ ഉണ്ട് എന്നുള്ളത് പോലും നമ്മൾ വിസ്മരിക്കുകയാണ്. ഭഗവാന് എതിരായിട്ട് വരെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ആകയാൽ ദ്വിതീയനല്ലാത്ത, ഇത് രണ്ടും തമ്മിൽ ഒരു വ്യത്യാസമില്ല. നിജാധീന ഏകനായിട്ടും ഭഗവാൻ അസംഖ്യം വിഭിന്ന അവസ്ഥകളിൽ പ്രത്യക്ഷമാകുന്നു. പല അവസ്ഥകളിൽ ഭഗവാൻ പ്രത്യക്ഷമാകുന്നു. ഇനി നമ്മൾക്ക് ശ്ലോകം ഒന്ന് വായിച്ചു നോക്കാം. യഥാഹിതോ വഹ വന്യെന്നാണോ വഹ എന്നാണോ അവിടെ? വന്യർന്നാണ്. അതായത് വന്യ എന്ന് വെച്ചാല് അഗ്നി. അതെ. യഥാഹ്യവഹിതോ വന്യർദാരുഷ്വേക സ്വയോനിഷു നാനേവ ഭാതി വിശ്വാത്മക ഭൂതേഷു ച തഥാ പുമാൻ. വായിച്ചോളൂ. നേരത്തെ വായിക്കാത്തവര് വായിക്കുക. ഹരേ കൃഷ്ണ. രണ്ടുപേര് കേട്ടോ. ഇന്ദിര മാതാജി വായിച്ചോളൂ. ദാരുഷ്കാസയോനിഷു ജ്ഞാനേവ ഭാതി വിശ്വാത്മാ ഭൂതേഷു ച തഥാ പുമാൻ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി. യഥാ ഹ്യവഹിതോ വഹ്നിർദാരുഷ്യേകഃ സ്വയോനിഷു നാനേവാ ഭാതി വിശ്വാത്മക ഭൂതേഷു ച തഥാ പുമാൻ. ഹരേ കൃഷ്ണ താങ്ക് യു മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് ലീല മാതാജിയും കൂടി വായിച്ചോ. മേലെ പോയി. വായിച്ചോ. കാണില്ലേ? നിർദാരുഷേഖഹാസ്യാനി സ്വയോനിഷോ നാനേവ ബാധി വിശ്വാത്മഭൂതേഷു ച തഥാ പുമാൻ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവ ഭഗവാൻ അദ്ദേഹത്തിന്റെ പൂർണ്ണാംശങ്ങളിൽ ഒന്നിനെ സ്വയം വിസ്തരിച്ച് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. പൂർണ്ണാംശമായ പരമാത്മാ രൂപത്തില് ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളിലും, ജീവനുള്ളവയിലും ജീവനില്ലാത്തവയിലും ഭഗവാൻ വ്യാപിച്ചിരിക്കുന്നു. അണുശക്തിയിൽ പോലും, ഏറ്റവും ചെറിയ ആറ്റത്തിൽ പോലും ഭഗവാന്റെ അസ്തിത്വം വീക്ഷിക്കാനാകും. ദ്രവ്യമായാലും പ്രതിദ്രവ്യം, പ്രോട്ടോൺ, ന്യൂട്രോൺ ഒക്കെ ഭഗവാന്റെ സവിശേഷതയുടെ വ്യത്യസ്ത ലക്ഷണങ്ങളാണ്. എല്ലാം കൃത്യമായിട്ട് ഈ പ്രപഞ്ചത്തില് അറേഞ്ച് ചെയ്തിരിക്കുകയാണ് ഭഗവാൻ, അല്ലെ? വിറകിൽ നിന്നും അഗ്നി ആവിർഭവിക്കുന്നു. ക്ഷീരത്തിൽ നിന്നും തൈര് കടഞ്ഞെടുക്കാം. ക്ഷീരം എന്ന് വെച്ചാല് പാല്. പാലിൽ നിന്ന് തൈര് കടഞ്ഞെടുക്കാം. അപ്പൊ പാലിന്റെ അകത്ത് എന്തുണ്ട്? തൈര് അവിടെ ഉണ്ട്, അല്ലെ? അപ്രകാരം ഉപനിഷത്തുകൾ, വേദാന്തം പോലുള്ള വേദസാഹിത്യങ്ങളിൽ സവിശേഷമായി പ്രതിപാദിച്ചിരിക്കുന്ന അതീന്ദ്രിയ വിഷയങ്ങളുടെ നിയമാനുസൃതമായ ശ്രവണ കീർത്തനത്താൽ ഭഗവാന്റെ സാന്നിധ്യം പരമാത്മാവായി അനുഭവഗോചരമാകുന്നു. അപ്പൊ പാലില് തൈര് ഉള്ളതുപോലെ വേദാന്തം, ഉപനിഷത്ത്, അതേപോലെ വേദ സാഹിത്യങ്ങളൊക്കെ നമ്മൾ ശ്രവണത്തിലൂടെയും കീർത്തനത്തിലൂടെയും അതിലൊക്കെ ആരടങ്ങിയിരിക്കണ? ഭഗവാൻ. നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതാണ് പരമാത്മാവായി അനുഭവ ഗോചരം പ്രത്യക്ഷപ്പെടുന്നു. ഈ വേദസാഹിത്യങ്ങളുടെ ഉത്തമ വിശ്വാസയോഗ്യമായ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. വേദാന്ത സാരമാണ് ഭാഗവതം. അപ്പൊ ഭാഗവതം പഠിച്ചാല് ഭഗവാനെ അറിയാൻ, മനസ്സിലാക്കാനുള്ള വഴിയാണ്. അതീന്ദ്രിയ സന്ദേശ ശ്രവണത്തിലൂടെ, ഈ ഭാഗവതം എന്ന് പറയുന്ന ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ളതാണ്, അതീന്ദ്രിയമാണ്. ആ വിഷയത്തെ അനുഭവിച്ച ശ്രവണത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാം. ഭഗവാൻ ഗ്രന്ഥരൂപേണ. അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയണ? ജയ ജയ ഭാഗവത ദേവാ, ജയ ജയ ഭാഗവത, ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ, ജയ ഭാഗവത, അല്ലെ? നമ്മൾ ആദ്യം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഭാഗവതം ഭഗവാൻ തന്നെയാണ്. ആ അതീന്ദ്രിയ വിഷയത്തെ അനുഭവിച്ചറിയാനുള്ള ഏക മാർഗമാണിത്. മറ്റൊരു അഗ്നിയിൽ നിന്നും വിറകിലേക്ക് അഗ്നി പകരുന്നത് പോലെ, ഒരു അഗ്നിയുടെ ഒരു തുണ്ട് കൊണ്ട് നമുക്ക് വിറകിനെ അഗ്നിയാക്കാൻ പറ്റും. വിറകിലേക്ക് അഗ്നി പകരുന്നത് പോലെ മറ്റൊരു ദിവ്യാനുഗ്രഹത്തിൽ നിന്നും മനുജൻ എന്ന് വെച്ചാല് മനുഷ്യന്റെ ദിവ്യബോധത്തെ ഉജ്ജ്വലിപ്പിക്കുന്നു. ഈ ദിവ്യാനുഗ്രഹം എന്ന് പറയുന്നത് ഒരു മുക്താത്മാവ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആചാര്യൻ, ആത്മീയ ആചാര്യൻ തൻ്റെ ദിവ്യ കൃപയാൽ, ആചാര്യന്റെ കൃപ ഉണ്ടെങ്കിൽ ജീവാത്മാക്കൾക്ക് ശ്രവണേന്ദ്രിയത്തിലൂടെ ഉചിതമായ ആത്മീയ സന്ദേശങ്ങൾ പകർന്നു നൽകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശ്രവണം. ശ്രവണത്തിലൂടെ നമ്മൾക്ക്, അതുകൊണ്ടാണ് നമ്മൾ നാമം ജപിക്കുമ്പോഴും എന്ത് വേണം? ശ്രവിച്ചുകൊണ്ട് ജപിക്കണം എന്ന് പറയണം. ശ്രവണത്തിലൂടെ, ശ്രവണേന്ദ്രിയത്തിലൂടെ ഉചിതമായ ആത്മീയ സന്ദേശങ്ങൾ പകർന്നു നൽകുന്നു. പണ്ട് എല്ലാ മഹർഷിമാരും ശ്രവണത്തിലൂടെ അവർ കേട്ട് അത് മനസ്സിൽ ഹൃദിസ്ഥമാക്കി വെച്ചിട്ട് പറഞ്ഞിരുന്നതാണ്. ഇപ്പോഴാണ് നമുക്ക് പുസ്തകം, അതും കലികാലം ആയതുകൊണ്ട് നമുക്ക് എന്തില്ല? മന്ദബുദ്ധികളാണ്, അല്ലെ? ഓർമ്മശക്തി ഒന്നും ഇല്ല. എല്ലാം മറന്നു പോവുകയാണ് ചെയ്യണേ.
അപ്പോ ആകയാൽ ഒരാൾ വിനയാന്വിതനായി ശ്രവണ മനോഭാവത്തോടെ മാത്രമേ യഥാർത്ഥ ആത്മീയാചാര്യനെ സമീപിക്കാവൂ. എപ്പോഴും നമ്മള് ഭാഗവതായാലും ഭഗവത്ഗീത ആയാലും കേൾക്കുമ്പോൾ അതിലൊന്ന് ശ്രദ്ധ കൊടുക്കുക. അല്ലാതെ നമ്മളിങ്ങനെ കുറെ എല്ലാ ജോലികളും ആ സമയത്ത് തന്നെ ചെയ്യണം എന്നുള്ളൊരു ഭാവം മാറ്റി വെച്ചിട്ട് ഇതിൽ കുറച്ചും കൂടി ഒന്ന് എന്താവണം, ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താണ്? വിശ്വാസം അത് വേണം. ആകയാൽ ഒരാൾ വിനയാന്വിതനായി ശ്രവണ മനോഭാവത്തോടെ മാത്രമേ യഥാർത്ഥ ആത്മീയാചാര്യനെ സമീപിക്കാവൂ. അപ്രകാരമാകയാൽ ദിവ്യ അസ്തിത്വത്തെ ക്രമേണ സാക്ഷാത്കരിക്കാൻ സാധിക്കും. മൃഗത്വവും മനുഷ്യത്വവും തമ്മിലുള്ള പ്രധാന അന്തരം ഈ പ്രക്രിയയിൽ മാത്രമാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് പ്രക്രിയ? ശ്രവണം. ഒരു മൃഗജന്മമാണ് നമുക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ നമുക്ക് നാമം ചൊല്ലാനും ഈ വക ലീലകളെ, ഭഗവാന്റെ ലീലകളും ഗുണങ്ങളൊന്നും ശ്രവിക്കാനും അത് മനസ്സിലാക്കാനും ഒന്നും പറ്റില്ല, അല്ലെ? അത്രയും ട്രെയിൻ ചെയ്ത ഒരു നായ്ക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വാന്ന് പറഞ്ഞാലൊന്ന് വരും, അത്രേ ഉള്ളൂ. എല്ലാ ദൈത്യങ്ങൾക്ക് ഒന്നും തിരിച്ചറിയാനുള്ള ഇതില്ല. അതാണ് പ്രധാന അന്തരം. ഈ പ്രക്രിയയിൽ മാത്രമാണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രവണത്തിൽ യഥോചിതമായി ശ്രവിക്കാൻ ഒരു മനുഷ്യന് കഴിയുന്നു, എന്നാൽ മൃഗത്തിന് ആ കഴിവില്ല. ഇനി നമ്മൾ തുടങ്ങിയാല് കഴിഞ്ഞ ദിവസം പോലെ ശ്ലോകം മാത്രം ഒന്ന് വായിച്ചു വയ്ക്കാം. അസൗ ഗുണമയൈർഭാവൈർഭൂത സൂക്ഷ്മേന്ദ്രിയാത്മഭി സ്വനിർമ്മിതേഷു നിർവിഷ്ടോ ഭുങ്ക്തേ ഭൂതേഷു തദ്ഗുണാൻ. അസൗ ഗുണമയൈർഭാവൈർഭൂത സൂക്ഷ്മേന്ദ്രിയാത്മഭി സ്വനിർമ്മിതേഷു നിർവിഷ്ടോ ഭുങ്ക്തേ ഭൂതേഷു തദ്ഗുണാൻ. അസൗ ഗുണമയൈ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു. ഭാവൈ സ്വാഭാവികമായി, ഭൂത സൂക്ഷ്മ ഇന്ദ്രിയ ആത്മഭിഹി ജീവങ്ങൾ സ്വനിർമ്മിതേഷു അദ്ദേഹത്തിന്റെ സ്വസൃഷ്ടിയിൽ നിർവിഷ്ട പ്രവേശിക്കുന്നു. ആനന്ദഹേതു ഭൂതേഷു ജീവസത്തകളാൽ തദ്ഗുണാൻ പ്രകൃതിയുടെ ആ ഗുണങ്ങൾ. അതായത് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭഗവാൻ എല്ലാ ജീവാത്മാക്കളിലും പ്രവേശിച്ചിട്ട് സൂക്ഷ്മ മനസ്സിനാൽ ആ പ്രവർത്തന ഫലങ്ങളിൽ അവരെ ആനന്ദിപ്പിക്കാൻ ഹേതുവാകുകയും ചെയ്യുന്നു. ഭഗവാന്റെ കഥ കേൾക്കുമ്പോൾ നമ്മൾക്ക് സന്തോഷം വരാനായിട്ട് കാരണം നമ്മുടെ പരമാത്മാവ് നമ്മളോടൊന്ന് ചേർന്നിരിക്കാൻ തുടങ്ങും. നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഭഗവാന് സന്തോഷം വരും. അപ്പൊ നമ്മൾക്കും അതിന്റെ ഒരു ഭാഗമാണ് നമ്മള്. അപ്പൊ നമ്മൾ സന്തോഷിക്കും. വാച്ഛകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്.